ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് വന്നിരിക്കുന്ന നിങ്ങൾ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ബോർഡുകൾ പരിചയപ്പെടുത്താനാണ്. അതായത് ഒന്ന് ഒരു മൈക്കിന്റെ ഒരു മിക്സർ ബോർഡ് ആണ്. അതായത് ബിസ്മി ഓഡിയോസ് പുറത്തിറക്കുന്ന അവരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മൈക്ക് മിക്സർ ബോർഡ്. അടുത്ത ബോർഡ് എന്ന് പറഞ്ഞ സ്റ്റീരിയോ ബോർഡ് ആണ്. അതായത് സൗണ്ട്രോൺ പുറത്തിറക്കുന്ന അവരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റീരിയോ ബോർഡ് ആണ്. രണ്ടും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബോർഡുകളാണ്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂലേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എല്ലാ കൂട്ടുകാർക്കും ഡെനക്സ് ഓഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ബിസ്മിയുടെ മൈക്ക് പ്രീ ആംപ്ലിഫയർ യൂണിറ്റ്. അതായത് നമുക്കൊരു സ്റ്റീരിയോ ആംപ്ലിഫയർ വിത്ത് മൈക്കും കൂടെ വെച്ച് ചെയ്യുന്നവർക്കൊക്കെ വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു മൈക്കിൻ്റെ പ്രീ ആംപ്ലിഫയർ യൂണിറ്റാണ്. അതായത് രണ്ട് മൈക്ക് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ എക്കോയും അല്ലെ ബാസ് ആൻഡ് ട്രിബിളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബോർഡ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ മാസ്റ്റർ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാൻ, അതുപോലെ എക്കോ, ബാസ്, ട്രിബിള്. അപ്പോൾ ഇതിൽ തന്നെ ബാസും ട്രിബിളും അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്റ്റീരിയോ ആംപ്ലിഫയർ ചെയ്യുന്നവർക്ക് എക്സ്റ്റേണലായിട്ട് നമ്മൾ വേറെ ഒരു ബാസ് ട്രിബിൾ വെക്കേണ്ട ആവശ്യം വരുന്നില്ല. പലപ്പോഴും പല മൈക്കിൻ്റെ ബോർഡുകളുമായിട്ട് നമ്മൾ ബി ടി ബോർഡുകൾ സിങ്കാകാറില്ല. അതായത് ബാസ് ട്രിബിൾ ബോർഡ് ഒരിക്കലും കണക്ഷൻ ആകാറില്ല. പലപ്പോഴും നോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എപ്പോഴും ഇതുപോലെ സിംഗിൾ ബോർഡിൽ ഇങ്ങനെ മൈക്കിൻ്റെ സെക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പി സി ബിയിൽ നല്ലൊരു കമ്പോണൻസ് ഒക്കെ ആയിട്ട് അവർ നന്നായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളത് ചെക്ക് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും നോയ്സ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ഔട്ട്പുട്ട് തന്നെ നമുക്ക് ഈ ബോർഡിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ട്രാക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഒരു ഡിസൈനിങ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇവർ മൈക്കിൻ്റെ സോക്കറ്റും കൂടെ സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടൊക്കെ നമുക്കത് ഉപയോഗിക്കാവുന്നതുള്ളൂ. കാരണം ഇങ്ങനെ ഒറ്റ മെയിൻ പി സി ബി തന്നെ ഇത് ഡിസൈൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്കത് മൈക്കിൻ്റെ സോക്കറ്റ് വെക്കാം. അത് രണ്ടും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള രണ്ട് സോക്കറ്റാണ് ഇതിലവർ കൊടുത്തിരിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ മൈക്കിൻ്റെ പിന്നെ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ആ നോയ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ലൊരു ഡിസൈനിങ് ആയിട്ട് തന്നെ അവരത് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒറ്റ ടൈം തന്നെ നമുക്ക് രണ്ട് മൈക്ക് കൊടുക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി മെയിൻ ബോർഡിലേക്ക് വരുവാണെങ്കിൽ നമുക്കിതിൽ വർക്കിംഗ് വോൾട്ടേജ് എന്ന് പറയുന്നത് 12/12 ഡോൾ സപ്ലൈ ആണ്. അതുപോലെ തന്നെ ഇവിടെ തന്നെ അതിൻ്റെ കൂടെ തന്നെയാണ് റൈറ്റ് ലെഫ്റ്റും ഓഡിയോ ഇന്നും വരുന്നത്. പിന്നെ 12 വോൾട്ട് നമ്മൾ സിംഗിൾ സപ്ലൈ നമുക്ക് ഇതിൻ്റെ ഔട്ട് എടുക്കാൻ സാധിക്കും. അതായത് നമുക്കൊരു യു എസ് ബി ബോർഡിന് വേണ്ടി ഇതേ തന്നെ നമുക്ക് വോൾട്ടേജ് എടുക്കാൻ സാധിക്കും. ഇവിടെയാണ് ഇതിൻ്റെ ഇൻപുട്ട് കൊടുക്കേണ്ടത്. അതായത് ലെഫ്റ്റ് റൈറ്റ് സ്റ്റീരിയോ ഇൻപുട്ട്. ഇനി അടുത്ത സെക്ഷൻ സോക്കറ്റ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ മൈക്കുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതായത് നമ്മൾ പറഞ്ഞു ഇതൊരു കേബിൾ വഴി നമ്മൾ എക്സ്റ്റേണലായിട്ട് ഇങ്ങനെ നീട്ടി നമുക്കത് കണക്ട് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ ഈ കണക്ടറെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ഇവർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് അതൊരു സിമ്പിളും ഈസി ആയിട്ടൊക്കെ നമുക്കത് ഉപയോഗിക്കാവുന്നതുള്ളൂ. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഐ സി എന്ന് പറഞ്ഞാൽ ജെ ആർ സിയുടെ ബാസൻ ട്രിബിളിനും വേണ്ടി രണ്ട് ഐ സി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ മൈക്കിൻ്റെ ഐ സി. അങ്ങനെ എല്ലാ കമ്പോണൻസും ബാക്കി എല്ലാം വെച്ച് നോക്കുമ്പോൾ എല്ലാം നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ അവരത് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ആണെങ്കിലും നല്ലൊരു സൗണ്ട്, നോയ്സ് ഒന്നും ഇല്ലാത്തൊരു സൗണ്ട് നമുക്കിത് കിട്ടുന്നുണ്ട്. പലപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ബാസ് ട്രിബിൾ ബോർഡ് വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന നോയ്സ് ഒന്നും ഇല്ലാത്ത നല്ല രീതിയിൽ തന്നെ നമ്മളത് വരുന്നുണ്ട്. ഇനി ഇതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളിയായിട്ട് സ്റ്റീരിയോ ബോർഡാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. അതായത് ഇതൊരു സൗണ്ട്രോണിൻ്റെ ഒരു ടിപ്പ് ബേസ് ചെയ്ത് ചെയ്തെടുത്തിട്ടുള്ള ഒരു നല്ലൊരു സ്റ്റീരിയോ ബോർഡ്. നല്ല ഹീറ്റ് സിങ്കിലും നല്ല നന്നായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ളൊരു നല്ലൊരു ബോർഡാണ്. ടിപ്പ് 142/17 ആണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. 5200 നമ്മൾ ടിപ്പ് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഔട്ട്പുട്ട് തന്നെ നമുക്ക് ഈ ബോർഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ ബോർഡ് ഇപ്പോൾ കാണിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മൈക്കിൻ്റെ ബോർഡുമായിട്ടൊക്കെ നല്ല സിങ്കാണ്. അതായത് നോയ്സോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നല്ലൊരു സ്റ്റീരിയോ ആംപ്ലിഫയർ ഒക്കെ ചെയ്യുന്നവർക്ക് ഈ ബോർഡ് യൂസ് ചെയ്യുന്നതുള്ളൂ. എല്ലാവർക്കും അറിയാവുന്നതാണ് സൗണ്ട്രോണിൻ്റെ ആ ബോർഡിൻ്റെ അവരുടെ ക്വാളിറ്റിയും. നമ്മൾ പണ്ട് ഉപയോഗിച്ച IRF ഒക്കെ ആണെങ്കിൽ ഇപ്പോഴും 2 വർഷമായിട്ട് പോലും നല്ല രീതിയിൽ വർക്കിംഗ് ആണ്. കാരണം അവരുടെ കമ്പോണൻസും PCB ഡിസൈനിങ് എല്ലാം നല്ല ഹൈ ക്വാളിറ്റി എന്ന രീതിയിൽ തന്നെ അവരത് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് എന്ന് പറയുന്നത് 35-37 വോൾട്ടേജ് DC വരെ നമുക്കിതിലേക്ക് കൊടുക്കാം. അതായത് ഒരു 27/0/27 ട്രാൻസ്ഫോമർ ചെയ്യുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും.
പിന്നെ ഇത് ഉപയോഗിച്ചിരിക്കുന്ന കമ്പോണൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കമ്പോണൻസും അതുപോലെ തന്നെ നല്ല കട്ടിയായിട്ടുള്ള ഒരു ഹീറ്റ് സിങ്കും കൂടെ ഇവർ ഇത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഔട്ട് അതിൻ്റെ ഓഡിയോ ഔട്ട് വരുന്നത് കറക്റ്റായിട്ട് തന്നെ ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഓഡിയോ ഇൻപുട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കറക്റ്റ് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഡിസൈനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ബോർഡും മാച്ചിങ് ആണ്, അതുകൊണ്ടാണ് നമ്മളത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു മൈക്ക് ആംപ്ലിഫയറും ഒക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ഈ ബോർഡ് വെച്ച് നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ വീഡിയോയുടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതുള്ളൂ. ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ ഇതിൻ്റെ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നല്ലൊരു നമ്മുടെ എമൗണ്ടിന് പറ്റിയൊരു സാധനം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കൂടെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോ കാണാം. ഇറ്റ്സ് മീ സന്ദീപ്.